ഹായ്, നമുക്കിത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ആദ്യം പാൻ എടുത്തിട്ട് തേങ്ങ ഇടുക. തേങ്ങ ഇട്ട് നല്ലപോലെ വറുക്കുക. നല്ല തീ കൂട്ടിയിടരുത്, തീ കൂട്ടാതിട്ട് അത് തേങ്ങ ഒരു ചുവന്ന ബ്രൗൺ കളറ് ആകുന്നത് വരെ നമ്മളതിനെ നല്ലപോലെ സ്പൂൺ തവി കൊണ്ട് നല്ലതാക്കിക്കൊണ്ടിരിക്കണം. ഒരു ബ്രൗൺ കളറ് ആകുന്നത് വരെ കരിയാൻ പാടില്ല, തീ കൂട്ടിയിടാൻ പാടില്ല. നല്ലപോലെ നല്ല മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് വീണ്ടും നമ്മൾ നല്ലപോലെ അത് ബ്രൗൺ ആകുന്നവരെ വീണ്ടും നമ്മളത് തേങ്ങ ആക്കിക്കൊണ്ടിരിക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടി ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഇടുക. ഇട്ട് നമുക്ക് മുളക് പൊടി കുറഞ്ഞു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടാം. കുറച്ചും കൂടി ഇട്ടിട്ട് കുറച്ചുകൂടെ തൂകിയിട്ട് നമുക്കതൊന്നും കൂടെ ഒന്ന് നല്ലപോലെ തേങ്ങ മുളക് പൊടിയും കൂടെ നല്ലപോലെ മിക്സാക്കി നല്ലപോലെ എടുക്കണം. മുളക് പൊടി കരിയാൻ പാടില്ല. നല്ലതായിട്ട് കഴിയുമ്പോൾ നമുക്കൊരു 7 കുരുമുളക് പൊടി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആഡ് ചെയ്യണം. ആഡ് ചെയ്തിട്ട് വീണ്ടും സ്ലിമ്മിലിട്ട് നമ്മൾ തേങ്ങ വീണ്ടും വറുത്തെടുക്കുക. അത് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ഇഞ്ചി കുത്തി അരിഞ്ഞത് ഇടുക. ഇഞ്ചി അരിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ആ ഇഞ്ചിയും തേങ്ങയും കൂടെ നല്ലപോലെ മിക്സാക്കുക. എന്നിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട്, ഒരുപാട് വേണ്ട, എന്നാലും 2 തണ്ട് കരിവേപ്പില ഇട്ട് വീണ്ടും അതിന് തേങ്ങയും നമ്മൾ നല്ലപോലെ മൂപ്പിച്ചെടുത്ത് കരിയാൻ പാടില്ല. നല്ല തേങ്ങ നല്ലപോലെ നാല് സൈഡും നല്ലപോലെ നമ്മളത് എടുക്കണം. എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് കുറച്ച് പിഴുപുളി നമുക്ക് അതേപോലെ പിച്ചിയതായിട്ട് കുരുവില്ലാണ്ട് അതിനകത്ത് ഇടുക. പിഴുപുളി അത് ഇട്ടിട്ട് അത് വീണ്ടും തേങ്ങ എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സാക്കി നല്ലപോലെ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ ചെറിയ സ്ലിമ്മിലിട്ട് അതിനെ നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് വീണ്ടും അത് തണുക്കുന്നത് വരെ നമ്മൾ ആ ഒരു തേങ്ങാക്കൂട്ടിനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുക. നല്ല തണുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്കത് മിക്സിയിലെടുത്തിട്ട് നമുക്കത് വറുത്ത് പൊടിച്ച് എടുക്കാവുന്നതാണ്. തീ ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിഞ്ഞത് മിക്സിയിലതിട്ടിട്ട് നല്ലപോലെ പൊടിച്ച് എടുക്കുക. ഇതേപോലെ പൊടിച്ച് കിട്ടി. നമ്മളതിനെ ഒരു നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കുക. കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് എടുക്കുക. ചമ്മന്തിപ്പൊടി റെഡി.